പൊന്നൊളിയിൽ കല്ലറ മിന്നുന്നു മഹിമയോടെ നാഥനുയർക്കുന്നു മുറിവുകളാൽ മൂടിയ മേനീതാ നിറവോലും പ്രഭയിൽ മുഴുകുന്നു പൊന്നൊളിയിൽ കല്ലറ മിന്നുന്നു മഹിമയോടെ നാഥനുയർക്കുന്നു മുറിവുകളാൽ മൂടിയ മേനീതാ നിറവോലും പ്രഭയിൽ മുഴുകുന്നു തിരുശിരസിൽ മുൾമുടി ചൂടിയവൻ സുരഭിലമാം പൂങ്കതിരണിയുന്നു കണ്ണീരിൽ പൊങ്ങിയ നയനങ്ങൾ കനകം പോൽ മിന്നി വിളങ്ങുന്നു തിരുശിരസിൽ മുൾമുടി ചൂടിയവൻ സുരഭിലമാം പൂങ്കതിരണിയുന്നു കണ്ണീരിൽ മുങ്ങിയ നയനങ്ങൾ കനകം പോൽ മിന്നി വിളങ്ങുന്നു പൊന്നൊളിയിൽ കല്ലറ മിന്നുന്നു മഹിമയോടെ നാഥനുയർക്കുന്നു മുറിവുകളാൽ മൂടിയ മേനീതാ നിറവോലും പ്രഭയിൽ മുഴുകുന്നു പുകപൊങ്ങും മരണത്താഴ്വരയിൽ പുതുജീവൻ പൂന്തളിരണിയുന്നു മാനവരും സ്വർഗനിവാസികളും വിജയാനന്ദത്തിൽ മുഴുകുന്നു പുകപൊങ്ങും മരണത്താഴ്വരയിൽ പുതുജീവൻ പൂന്തളിരണിയുന്നു മാനവരും സ്വർഗനിവാസികളും വിജയാനന്ദത്തിൽ മുഴുകുന്നു പൊന്നൊളിയിൽ കല്ലറ മിന്നുന്നു മഹിമയോടെ നാഥനുയർക്കുന്നു മുറിവുകളാൽ മൂടിയ മേനീതാ നിറവോലും പ്രഭയിൽ മുഴുകുന്നു എൻ പേർക്കായേശു മരിച്ചതിനാൽ യേശുവിനായി ഞാൻ ജീവിക്കും എൻ പേർക്കായി യേശു ഉയർത്തതിനാൽ ഒടുവിൽ ഞാൻ അവനിൽ ചേർന്നിടും എൻ പേർക്കായേശു മരിച്ചതിനാൽ യേശുവിനായി ഞാൻ ജീവിക്കും എൻ പേർക്കായി യേശു ഉയർത്തതിനാൽ ഒടുവിൽ ഞാൻ അവനിൽ ചേർന്നിടും പൊന്നൊളിയിൽ കല്ലറ മിന്നുന്നു മഹിമയോടെ നാഥനുയർക്കുന്നു മുറിവുകളാൽ മൂടിയ മേനീതാ നിറവോലും പ്രഭയിൽ മുഴുകുന്നു പൊന്നൊളിയിൽ കല്ലറ മിന്നുന്നു മഹിമയോടെ നാഥനുയർക്കുന്നു മുറിവുകളാൽ മൂടിയ മേനീതാ നിറവോലും പ്രഭയിൽ മുഴുകുന്നു നിറവോലും പ്രഭയിൽ മുഴുകുന്നു.
യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നും തിരുവചനം കേൾക്കുവാനുള്ള ഒരു മഹാഭാഗ്യം നമുക്കെല്ലാവർക്കും ലഭിച്ചിരിക്കുന്നു. പറയുവാനുള്ള ഒരു ഭാഗ്യവും കർത്താവ് എനിക്ക് തന്നിരിക്കുന്നു. അവന്റെ കൃപയാൽ ഈ ആത്മീയ രംഗത്തേക്ക് കടന്നു വരുവാനും സത്യമായ ദൈവത്തിന്റെ വചനം വിളമ്പുന്ന ഈ ക്രിസ്ത്യൻ റിവൈവൽ ഫെലോഷിപ്പിൽ ചേർന്ന് ദൈവവചനം പഠിക്കുവാനും വളരുവാനും എല്ലാം എനിക്ക് ദൈവം അവസരമൊരുക്കി തന്നു. എല്ലാറ്റിനും ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. കൂട്ടായ്മയിലുള്ള എൻ്റെ സഹോദരങ്ങളോടും എന്നെ ആത്മീയമായി നടത്തുന്ന ഗുരുക്കന്മാരോടും എല്ലാമുള്ള സ്നേഹവും ആദരവും നന്ദി പറഞ്ഞാൽ തീരുകയില്ല. എൻ്റെ ദൈവനുള്ള ദൈവം എന്നെ ഇത്രത്തോളം സ്നേഹിച്ചതിനായി ഞാൻ നന്ദിയോടെ ഈ തിരുവചനം പറയാനൊരുങ്ങുകയാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥന സ്നേഹപൂർവം അപേക്ഷിക്കുകയാണ്. നാം ചിന്തിച്ചു വന്നിരുന്നതായ വേദഭാഗം റോമർ കഴിഞ്ഞ ലേഖനം 1-ാം അധ്യായത്തിന്റെ 21-ാമത്തെ വാക്യമാണ്. ആ വാക്യത്തിൽ പറയുന്നതായ പ്രധാനപ്പെട്ടതായ വിഷയം മനുഷ്യന്റെ ഹൃദയം ഇരുണ്ടുപോയി എന്നുള്ളതാണ്. മനുഷ്യൻ ഭക്തന്മാരുൾപ്പെടെ നല്ല ആചാരാനുഷ്ഠാനങ്ങളിൽ കൃത്യതയുള്ള ഭക്തിയുടേതായ എല്ലാ പരിവേഷങ്ങളുമുള്ളതായ മനുഷ്യർ അവരുടെ ഹൃദയം ഇരുണ്ടുപോയി എന്നുള്ളതാണ് ആ വാക്യത്തിലൂടെ ഭാഗ്യവാനായ പൗലോസ് നമ്മളെ പഠിപ്പിക്കുന്നത്. നാം ആ വാക്യത്തെക്കുറിച്ച് 2-3 ആഴ്ചകളായി ചിന്തിച്ചു വരികയായിരുന്നു. നമുക്ക് ചിന്തിച്ചാലറിയാം, ഈ ഇരുള് മനസ്സിലാകണമെങ്കിൽ ശരീരത്തിന്റെ വിളക്ക് കണ്ണാവുന്നു. കണ്ണ് ചുവുള്ളതാണെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിതമായിരിക്കും എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർപ്പിക്കുന്നു. നമ്മുടെ കണ്ണും നമ്മുടെ കാഴ്ചപ്പാടും, നമ്മുടെ കണ്ണ് ദുഷിച്ചത് കാണാതെ വിശുദ്ധി കാണാൻ ആഗ്രഹമുള്ളതായിരിക്കണം. പാത്രം പോരാ, ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തുവിനെ കാണുവാൻ തക്കവണ്ണം നമ്മുടെ കണ്ണെപ്പോഴും തുറന്നിരിക്കണം. നമ്മുടെ കാഴ്ചപ്പാടും അതുപോലെ പ്രകാശമുള്ളത് ആയിരിക്കണം. ദൈവത്തിന് സ്തോത്രം. നാം സൂര്യനെക്കുറിച്ചും നീതി സൂര്യനെക്കുറിച്ചും വേദപുസ്തകത്തിൽ പഠിക്കുന്നുണ്ട്. സൂര്യൻ നാം എല്ലാം കാണുന്ന നക്ഷത്രം, സൂര്യൻ എന്ന നക്ഷത്രം, ദൈവം സൃഷ്ടിച്ചതായ സൂര്യൻ, ആ സൂര്യൻ എന്ന നക്ഷത്രത്തെക്കുറിച്ച് നാം വായിക്കുന്നു. നമുക്ക് ഭൂലോകത്തിന്റെ ഏത് കോണിലിരുന്നാലും ഈ സൂര്യനെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ വേദപുസ്തകത്തിൽ പഠിപ്പിക്കുന്ന മറ്റൊരു സൂര്യനുണ്ട്, നീതി സൂര്യൻ എന്നാണ് ആ പേര്. മലാഖി പ്രസംഗത്തിലെല്ലാം നാം വായിക്കുന്നുണ്ടല്ലോ, എന്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതി സൂര്യൻ തന്റെ ചെറുകിൻ കീഴിൽ രോഗോപശാന്തിയോടുകൂടെ ഉദിക്കും എന്നാണ് ദൈവത്തിന്റെ വചനം നമ്മളെ ഓർപ്പിക്കുന്നത്. നീതി സൂര്യൻ, രോഗോപശാന്തിയോടുകൂടെ ഉദിക്കുന്ന നീതി സൂര്യൻ, ദൈവമക്കൾക്ക് ആവശ്യമായ എല്ലാ സൗഖ്യത്തോടും കൂടെ ഉദിക്കുന്ന ഒരു നീതി സൂര്യനെ കുറിച്ച് അവിടെ പറയുന്നുണ്ടല്ലോ. ദൈവവചനം നമ്മളെ ഇതെല്ലാം കൃത്യമായി ഓർപ്പിക്കുന്നുണ്ട്. യഹോവയായ ദൈവം സൂര്യനും പരിചയമാകുന്നു എന്ന് നമ്മളെ സങ്കീർത്തന ഭാഗത്ത് വീണ്ടും ഓർപ്പിക്കുന്നു. 36-ാം സങ്കീർത്തനം 9-ാം വാക്യം വായിക്കുമ്പോഴാണ് നാം ഈ നീതി സൂര്യനെ കാണുന്നത് എങ്ങനെയാണെന്ന് പറയുന്നത്. നക്ഷത്രമാകുന്ന സൂര്യനെ നമുക്ക് നമ്മുടെ നഗ്ന നേത്രം കൊണ്ട് കാണുവാൻ കഴിയും. എന്നാൽ നീതി സൂര്യനെ എങ്ങനെ നമുക്ക് കാണുവാൻ സാധിക്കും? നീതി സൂര്യനാകുന്ന ദൈവത്തെ അഥവാ കർത്താവായ യേശുക്രിസ്തുവിനെ നമുക്ക് എങ്ങനെ കാണുവാൻ സാധിക്കും? 36-ാം സങ്കീർത്തനം 9-ാം വാക്യത്തിൽ പറയും, നിന്റെ പക്കൽ ജീവന്റെ ഉറവുണ്ടല്ലോ, നിന്റെ പ്രകാശത്തിൽ ഞങ്ങൾ പ്രകാശം കാണുന്നുവെന്ന്. അവർ ലൈറ്റ് ഈസ് ഫ്രം യുവർ ലൈറ്റ്. സൂര്യന്റെ വെളിച്ചത്തിൽ കാണുന്ന കാര്യങ്ങളല്ല, സാക്ഷാൽ ക്രിസ്തുവിന്റെ വെളിച്ചം, ആ വെളിച്ചത്തിൽ കാണുവാൻ കഴിയുന്ന കാര്യം. സൂര്യന്റെ പ്രകാശത്തിൽ ഞങ്ങൾ പ്രകാശം കാണുന്നു. നീതി സൂര്യനെ നമുക്ക് എങ്ങനെയാണ് കാണുവാൻ സാധിക്കുക? അതിനുള്ളതായ വഴിയാണ് പറയുന്നത്, പ്രകാശത്തിൽ പ്രകാശം കാണുക. പ്രകാശമുള്ളവരോട് കൂടെ നാം കൂട്ടായ്മയാചരിക്കുകയോ പ്രകാശമുള്ള ആത്മാവിന്റെ പ്രകാശമുള്ള ദൈവത്തിന്റെ വചനം നാം വായിക്കുകയോ ധ്യാനിക്കുകയോ ആ പ്രകാശത്തിൽ ജീവിക്കുന്നവരോടുകൂടെ നാം കൂട്ടായ്മ ആചരിക്കുമ്പോഴാണ് നമുക്ക് സത്യമായും ജീവന്റെ വെളിച്ചം, ജീവനുണ്ടാക്കുന്ന വെളിച്ചം നമുക്ക് അറിയുവാൻ സാധിക്കുകയുള്ളു. നമ്മുടെ ഒരു പരിജ്ഞാനം കൊണ്ടോ ഒരു പഠിപ്പ് കൊണ്ടോ വിദ്യാഭ്യാസം കൊണ്ടോ ഒന്നും കാണുവാൻ
സാധിക്കുന്നതല്ല ഇത്. അത് വെളിച്ചത്തിലേക്ക് വന്നിട്ട് വെളിച്ചമുള്ളവരോടുകൂടെ അല്ലെങ്കിൽ വെളിച്ചമുണ്ടാക്കുന്ന വചനം വിശ്വസിച്ച് നാം ധ്യാനിക്കുമ്പോൾ മാത്രമേ നീതിസൂര്യനെ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. സഹോദരങ്ങളെ, അതൊരു വലിയ അനുഭവമാണത്. അതൊരു വലിയ സത്യമായ ഉണർവിന്റെയും ഉന്മേഷത്തിന്റെയും ചൈതന്യത്തിന്റെയും പ്രത്യാശയുടെയും ഒരു അനുഭവമാണത്. നീതിസൂര്യനെ നമ്മുടെ സ്വന്തം കണ്ണുകൊണ്ട് കാണുവാൻ സാധിക്കുക, അഥവാ നമ്മുടെ ഹൃദയദൃഷ്ടി പ്രകാശിച്ചിട്ട് കർത്താവായ യേശു ക്രിസ്തു ജീവിച്ചിരിക്കുന്നുവെന്നും ആ ക്രിസ്തു എന്നെ അറിയുന്നുവെന്നും ആ ക്രിസ്തു എന്റെ ഹൃദയത്തിൽ വസിക്കുന്നുവെന്ന് അറിയുവാൻ സാധിക്കുന്നത് ഒരു ശ്രേഷ്ഠമായ അനുഭവമാണ്. വിവേകമില്ലാത്തതായ ഹൃദയം, മനുഷ്യഹൃദയം ഇരുണ്ടു പോകുന്നതിന്റെ കാരണമാണ് റോമാലേഖനം 1:18-21 വരെയുള്ള വാക്യം വായിക്കുമ്പോൾ മനുഷ്യ ഹൃദയത്തിൽ നടക്കുന്ന പ്രവൃത്തികളും നടക്കരുതാത്തത് നടക്കുന്നതും നടക്കേണ്ടത് നടക്കാതിരിക്കുന്നതുമായ കാര്യങ്ങൾ അപ്പോസ്തലം പറയുന്നുണ്ട്. അവിടെ മനുഷ്യ ഹൃദയത്തിൽ നടക്കുന്ന പ്രവൃത്തി എന്തൊക്കെയാണെന്ന് അതിന്റെ 18-ാമത്തെ വാക്യത്തിൽ വായിച്ചു നോക്കാം. നമുക്ക് റോമാലേഖനം 1:18 വായിക്കാം. അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ സകല അഭക്തിക്കും അനീതിക്കും നേരെ. അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന അഭക്തിക്കും അനീതിക്കുമെതിരെ. മനുഷ്യ ഹൃദയത്തിൽ അനീതി കുടികുത്തി വാഴുന്നു, അഭക്തി അവിടെ വേരുപിടിച്ചിരിക്കുന്നു. അവിടെ ഉണ്ടാകേണ്ടിയിരുന്നത് എന്തെല്ലാമാണ്? അതിന്റെ 21-ാമത്തെ വാക്യം വായിച്ചു നോക്കാം. അവർ ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്ന് ഓർത്ത് മഹത്തീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായി തീർന്നു. സത്യമായി മനുഷ്യഹൃദയത്തിൽ ഉണ്ടാകേണ്ടത് ദൈവത്തെ അറിഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിക്കേണ്ടതാണ് മനുഷ്യഹൃദയം. പക്ഷേ അതല്ല നടക്കുന്നത്. സത്യമായ ദൈവഭക്തി, പ്രിയപ്പെട്ടവർ, ഇതെങ്ങനെയാണ് ഉണ്ടാവുക? സത്യമായ ദൈവഭക്തി ഒരു പ്രത്യേക പ്രായത്തിൽ മനുഷ്യൽ ഉണ്ടാകുന്നതല്ല ദൈവഭക്തി എന്ന് പറയുന്നത്. ഏതെങ്കിലും ഹോർമോൺസിന്റെ പ്രവർത്തനം മൂലം ഉണ്ടാകുന്നതല്ല ദൈവഭക്തി. പഠിച്ചുണ്ടാകുന്നതല്ല ദൈവഭക്തി. ഏതെങ്കിലും ആത്മീയ പ്രസ്ഥാനം മൂലം ഉണ്ടാകുന്നതാണോ ദൈവഭക്തി എന്ന് ചോദിച്ചാൽ അതല്ല. ഒരു നല്ല ആത്മീയ ചൈതന്യമുള്ളതായ ഒരു ആത്മീയ പ്രസ്ഥാനമോ തീർച്ചയായും പ്രചോദനമാകാം. പക്ഷേ ദൈവഭക്തി എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ജന്മനാ തന്നെ അവരോരുത്തരിലും ഉണ്ടായി വരുന്നതാണെന്നാണ് വേദപുസ്തകം നമ്മളെ ഓർപ്പിക്കുന്നത്. അത് പഠിച്ചുണ്ടാകുന്നതല്ല, അത് ഒരു പ്രായത്തിലുണ്ടാകുന്നതല്ല. എന്താണ് യഥാർത്ഥമായ ദൈവഭക്തി എന്ന് ചോദിച്ചാൽ നമുക്കങ്ങനെയൊരു കൃത്യമായ നിർവചനം വായിക്കാൻ എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ എന്റെ ഹൃദയത്തിൽ ധ്യാനിക്കുന്നതായ ചിന്ത നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. യഥാർത്ഥമായൊരു സത്യമായ ദൈവഭക്തി എന്ന് വെച്ചാൽ ഒരു ശരിയായ സുബോധം. ഐ ഹാവ് എ ബിഗിനിങ് ആൻഡ് എൻഡ്. എനിക്കൊരു ആരംഭമുണ്ട്, എനിക്കൊരു അവസാനവുമുണ്ട്. ഞാൻ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വന്നു. ഞാൻ ഈ ഭൂമിയിലേക്ക് ജീവനുള്ള ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടവനാണ്. ഐ ആം എ ക്രിയേച്ചർ. ഐ ഹാവ് എ ബിഗിനിങ് ആസ് വെൽ ആസ് ആൻ എൻഡ്. എനിക്കൊരു ആരംഭമുണ്ട്, എനിക്കൊരു അവസാനവുമുണ്ട്. സത്യമായ ദൈവഭക്തി തരുന്നത് മറ്റൊരു അനുഗ്രഹീതമായ ചിന്തയും കൂടിയാണ്. ബിയോണ്ട് ദിസ് വേൾഡ് ഐ ഹാവ് ടു ലീവ് വിത്ത് ഗോഡ്. ഈ ലോകത്തിൽ നിന്ന് ഞാൻ വിട്ടുപോയി കഴിഞ്ഞാൽ ഞാൻ ദൈവത്തോടുകൂടെ ജീവിക്കേണ്ടവനാണ്. എനിക്കൊരു ആരംഭമുണ്ട്, എനിക്കൊരു അവസാനമുണ്ട്. അവസാനം ഞാൻ ഈ ലോകത്ത് നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ ഞാൻ വിശുദ്ധനായ ഒരു ദൈവത്തോടുകൂടെ ജീവിക്കേണ്ടതാണെന്നുള്ളതായ ഒരു സുബോധമാണ് ദൈവഭക്തിയുടെ മർമ്മപ്രധാനമായ ഒരു ഭാഗമായി ഞാൻ ധ്യാനിക്കുന്നു. ഈ ദൈവഭക്തിക്ക് തടസ്സമായി നിൽക്കുന്നത് എന്താണ്? നമ്മുടെ പാപം തന്നെയാണ്, നമ്മുടെ പാപ സ്വഭാവം തന്നെയാണ്. അതിനുള്ള പരിഹാരമുണ്ടോ? തീർച്ചയായും അതിനുള്ള പരിഹാരം കാൽവരിയിൽ കർത്താവായ യേശു ക്രിസ്തു നടത്തി തരികയും ചെയ്തു. ദൈവഭക്തി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കുറെ ആചാരങ്ങളല്ല, കുറെ അനുഷ്ഠാനങ്ങളല്ല. ദൈവഭക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിലുണ്ടാകുന്ന സത്യമായ സുബോധവും അത് നമ്മളെ സ്വാധീനിച്ച് നമ്മുടെ ഹൃദയത്തിലുണ്ടാകുന്ന സത്യമായ രൂപാന്തരമാണ്. ഞാൻ ജീവനുള്ള ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടവനാണ്.
എനിക്കൊരു ആരംഭവും എനിക്കൊരവസാനവുമുണ്ട്. ഈ ഭൂമിയിലെ ജീവിതം കഴിഞ്ഞാൽ ഞാൻ വിശുദ്ധനായ ഒരു ദൈവത്തിന്റെ കൂടെ ജീവിക്കേണ്ടവനാണ്. അതിന് തടസ്സമായിട്ടുള്ളതായ എന്റെ ജീവിതത്തിലെ പാപത്തിന് പരിഹാരം യേശുക്രിസ്തു കാൽവരിയിൽ നടത്തിക്കഴിഞ്ഞു. ആ ക്രിസ്തുവിനെ എന്റെ ഹൃദയത്തിൽ സ്വീകരിച്ചാൽ എനിക്കൊരു ഭക്തനായി ജീവിക്കാം. എനിക്ക് ആ ദൈവഭക്തി അനുഭവിച്ച് ജീവിക്കാനായിട്ട് സാധിക്കും. സത്യത്തെ തടുക്കുന്ന അനീതി, എന്നാൽ ഈ ദൈവഭക്തി ഇതെല്ലാം ആണെങ്കിലും മനുഷ്യരുടെ ഹൃദയത്തിലെ ദൈവഭക്തി ഉണ്ടാകുന്നില്ല. എന്താണ് അതിന്റെ പ്രധാനപ്പെട്ടതായ കാരണം? സഭകളിലാഞ്ഞിട്ടല്ല, പള്ളികളിലാഞ്ഞിട്ടല്ല, വേദപുസ്തകം പ്രിന്റ് ചെയ്യാത്തത് കൊണ്ടല്ല, വലിയ കൺവെൻഷനുകളും നടക്കാത്തത് കൊണ്ടല്ല, വലിയ പെരുന്നാളുകളും തീർത്ഥാടനങ്ങളും നടത്താത്തത് കൊണ്ടല്ല. എന്തുകൊണ്ടാണ് മനുഷ്യരുടെ ഹൃദയത്തിൽ ഈ ദൈവഭക്തി ഉരുവാകാത്തത്? എന്തുകൊണ്ടാണ്? ബാക്കി എല്ലാ കാര്യങ്ങളും നടക്കുന്നു, ഭക്തിയുടെ പേരിൽ എല്ലാം നടക്കുന്നു, പക്ഷേ ദൈവഭക്തി ഉണ്ടാകുന്നില്ല. യഹോവയെ രക്ഷിക്കണമേ, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ടല്ലോ. യഥാർത്ഥമായി ദൈവഭക്തി എന്തുകൊണ്ടാണ് ഇല്ലാതെ പോകുന്നത്? അതിന്റെ കാരണം റോമർ 1:18 നമുക്കൊന്നുകൂടെ വായിക്കാം. അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ സകല അഭക്തിക്കും അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്നു, അഭക്തി ഉണ്ടാകുന്നു. മനുഷ്യന്റെ ഉള്ളിൽ നീതിയില്ലാതെ അനീതി ഉണ്ടാകുന്നു. പിശാച് അനീതി ഉണ്ടാക്കിയെടുക്കുന്നു മനുഷ്യനോട്. അതിനെതിരെ മനുഷ്യൻ സാധിക്കുന്നില്ല. അനീതിയിൽ ഉറച്ചു നിൽക്കുന്ന മനുഷ്യരുണ്ട്. ദൈവത്തോടും മനുഷ്യരോടുമുള്ള അനീതിയുണ്ട്. സാക്ഷാൽ ക്രിസ്തുവിനോട് അനീതി കാണിച്ചു. അങ്ങനെയാണല്ലോ കർത്താവായ യേശുവിനെ റോമൻ പീലാത്തോസിന്റെ മുമ്പിൽ അവനെ കുറ്റവാളിയായി ചിത്രീകരിക്കുകയും അവന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ പീലാത്തോസിനോട് അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും വരട്ടെ എന്ന് ആവേശത്തോടെ വിളിച്ചു പറഞ്ഞതായ അന്നത്തെ ഭക്ത സമൂഹം അനീതി തന്നെ, അനീതിയായിരുന്നു അത്. അന്ന് ആവേശത്തോടെ അനീതിയിൽ അവർ ഉറച്ചു നിൽക്കുകയായിരുന്നു. അതിനുശേഷം കർത്താവ് ഉയർത്തെഴുന്നേറ്റ ശേഷം അപ്പോസ്തലന്മാർ ദൈവത്തിന്റെ വചനം പറയാൻ തുടങ്ങിയപ്പോൾ അപ്പോൾ അതേ കൂട്ടം തന്നെ, അതേ സഭയിലെ അതേ കൂട്ടം തന്നെ എന്താണ് പറഞ്ഞത്? ആ മനുഷ്യന്റെ രക്തം ഞങ്ങളുടെ മേൽ വരുവാൻ നീ ഇച്ഛിക്കുന്നു എന്നാണ് പത്രോസിനെ കുറിച്ച് കുറ്റം പറയുന്നത്. ഒരു സമയത്ത് അവർ തന്നെ പറഞ്ഞതാണ് അവന്റെ രക്തം ഞങ്ങളുടെ മേൽ വരട്ടെ എന്ന്. ഇപ്പോൾ ഹൃദയത്തിൽ ചഞ്ചലിപ്പ്, ഇപ്പോഴും അനീതി വിടുകയല്ല ചെയ്യുന്നത്. അനീതിയിൽ ഉറച്ചു നിന്നുകൊണ്ട് അവന്റെ രക്തം ഞങ്ങളുടെ മേൽ വരാൻ വേണ്ടി നീ ഇച്ഛിക്കുന്നു, നീ ഇങ്ങനെയെല്ലാം പറയുന്നത്, അവന്റെ രക്തം ഞങ്ങളുടെ മേൽ വന്ന് ഞങ്ങൾക്ക് ദ്രോഹം ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടെയാണെന്ന്. അപ്പോഴും സ്വന്തം പാപത്തെ മറച്ചു പിടിക്കുന്നു, സ്വന്തം പ്രവൃത്തികളെ മറച്ചു പിടിക്കുന്നു. സഹോദരങ്ങളെ, ഇതെല്ലാം നമുക്ക് സമൂഹത്തിൽ കാണാം, നമുക്ക് ആത്മീയ രംഗത്തും കാണാം. ഒരിക്കലും ഹൃദയം നീതിയോട് ചേരുന്നില്ല, സത്യത്തോട് ചേരുന്നില്ല. സത്യത്തെ അപ്പോഴും എതിർക്കുന്ന അനുഭവം തന്നെ. ഇരുണ്ട ഹൃദയത്തിന്റെ പ്രവർത്തനം അങ്ങനെയാണ് നടക്കുന്നത്. എന്താണ് മനുഷ്യഹൃദയം? ഇരുണ്ട അവസ്ഥയിലാണ് നാം ചിന്തിച്ചു. ഇരുണ്ട അവസ്ഥയിൽ സത്യത്തെ അത് തടഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ ആത്മാവിന്റെ നേരെയും അത് തടസ്സമുണ്ടാക്കും. നമ്മുടെ ഹൃദയം തന്നെ നമ്മുടെ ആത്മാവിനെ വെളിച്ചം കാണുന്നതിന് തടസ്സപ്പെടുത്തുകയാണ്. നാം മനുഷ്യരുടെ നേരെ അനീതി കാണിക്കും, നമ്മുടെ ആത്മാവിനോടും അനീതി കാണിക്കും. ആത്മാവിനോട് കാണിക്കുന്ന അനീതിയാണ് പാപത്തെ പിന്നെയും പിന്നെയും ന്യായീകരിക്കുന്നു. പാപത്തെ തുറന്നു പറയാതെ, ഏറ്റുപറയാതെ അതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് സത്യമായ അനുതാപത്തിലേക്ക് വരാതെ പാപത്തെ ന്യായീകരിക്കുന്നത് നാം നമ്മുടെ ആത്മാവിനോട് കാണിക്കുന്ന അനീതിയാണ്. നമ്മുടെ ആത്മാവിനെ നാം കൊല്ലുകയാണ്. നമ്മുടെ ആത്മാവിന് ജീവിക്കാനുള്ളൊരവസരം നാം നിഷേധിക്കുകയാണ്. നമ്മുടെ ആത്മാവിന് ജീവിച്ചിരിക്കാനും ദൈവരാജ്യത്തിന് സന്തോഷിക്കാനുമുള്ള സകല സൗഭാഗ്യങ്ങളും സ്വർഗമൊരുക്കിയിട്ടുണ്ട്. പക്ഷേ നാം നമ്മുടെ പാപത്തെ ന്യായീകരിച്ചുകൊണ്ട് നമ്മുടെ തിന്മയെ മൂടിവെക്കുമ്പോൾ നമ്മുടെ തന്നെ ആത്മാവിന് ദൈവരാജ്യത്തിന്റെ സന്തോഷം നാം തന്നെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യഹൃദയം ഈ സത്യത്തെ തടുക്കുന്ന മനോഭാവത്തിൽ നിൽക്കുകയാണ്. ഇരുണ്ട ഹൃദയം, ഹൃദയം ഇരുണ്ടുപോയി. ഹൃദയം വെളിച്ചമുള്ളതാണെങ്കിലോ എന്തൊക്കെയാണ് അതിന്റെ അനുഭവം? ഇരുണ്ട ഹൃദയം പാപത്തെ ന്യായീകരിക്കുന്നു. ഇരുണ്ട ഹൃദയം കുശുംബം കുന്നായ്മയും ഉണ്ടാക്കുന്നു. ഇരുണ്ട ഹൃദയം അനീതിയിൽ രസിക്കുന്നു. ഇരുണ്ട ഹൃദയം
അനീതിയാണെന്ന് മനസ്സിലായാലും അതിൽ ഉറച്ചു നിൽക്കുന്നു. എന്നാൽ വെളിച്ചമുള്ള ഹൃദയത്തിന്റെ പ്രവർത്തനം എന്താണ്? നമുക്ക് വായിച്ചു നോക്കാം. ഹൃദയം വെളിച്ചമുള്ളതാണെങ്കിലോ? സങ്കീർത്തനം 19 ആദ്യത്തെ 6 വാക്യങ്ങൾ നോ ഗോഡ് ബൈ ഫിസിക്കൽ സൈറ്റ് എന്ന് പറയും. സത്യമായും ജീവനുള്ള ദൈവത്തെ നമ്മുടെ ബാഹ്യമായ കണ്ണുകൊണ്ട് തന്നെ ആ ദൈവത്തിന്റെ പ്രവൃത്തിയെ കണ്ട് നമുക്ക് ദൈവത്തെ മുഖത്തപ്പെടുത്താൻ സാധിക്കും. നമുക്കൊന്ന് നോക്കാം 19 സങ്കീർത്തനം അതിന്റെ 3 വാക്യം വായിച്ചു നോക്കാം. ഭാഷണമില്ല, വാക്കുകളില്ല, ശബ്ദം കേൾപ്പാനുമില്ല, ഭൂമിയിൽ എല്ലായിടവും അതിന്റെ അളവ് നൂലും. ഭാഷണമില്ല, വാക്കുകളില്ല, ശബ്ദം കേൾക്കാനുമില്ല എന്ന് പറഞ്ഞാൽ സങ്കീർത്തനക്കാരൻ ധ്യാനിക്കുകയാണ്. ഈ ഭൂമിയിൽ നാം കാണുന്ന സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രം ഇതെല്ലാം കൃത്യമായി പ്രവർത്തിക്കുന്നു. ഭൂമി അതിന്റെ അച്ചുതണ്ടിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അത് കറങ്ങുന്നതുമൂലം സൂര്യൻ ഉദിക്കുന്നു, സൂര്യൻ അസ്തമിക്കുന്നു, നക്ഷത്രങ്ങൾ ഉദിക്കുന്നു, ചന്ദ്രനെ കാണുന്നു, പിന്നെ കുറേ ദിവസത്തേക്ക് കാണാതെ വരുന്നു, പിന്നീട് അതിനെ കാണുന്നു. പക്ഷേ ഒരു കൽപ്പനയും ആരും പുറപ്പെടുവിക്കുന്നില്ല. സൂര്യൻ ഉദിക്കട്ടെ എന്ന് ആരും പറയുന്നില്ല. ഭൂമി കറങ്ങട്ടെ എന്ന് ആരും പറയുന്നില്ല. നക്ഷത്രം ഉദിക്കട്ടെ എന്ന് ആരും പറയുന്നില്ല. ഒരു ഭാഷണവും കേൾക്കാനില്ല. കൽപ്പനയുടെ ഒരു വാക്ക്, ഒരു ഓർഡർ കേൾക്കാനില്ല. പിന്നെ ആരാണ് ഈ ഭൂമിയെ നിയന്ത്രിക്കുന്നത്? ആരാണ് ഈ ഭൂമിയുടെ കറക്കത്തെ നിയന്ത്രിക്കുന്നത്? ഈ റൊട്ടേഷനെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഈ സൂര്യന്റെ ഉദയാസ്തമനങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാണ്? അതാണ് ഒരു വിവേകമുള്ള ഹൃദയം സത്യം മനസ്സിലാക്കും. ഇതെല്ലാം ദൈവമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദൈവം ആകാശത്തെ ഭൂമിയെ സൃഷ്ടിച്ചു. ആ നിത്യനായ ദൈവം ഇതിന്റെ പ്രവർത്തനത്തെ നിയന്ത്രിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിന്റെ 4 വാക്യം വായിക്കാം. ഭൂമിയിൽ എല്ലായിടവും അതിന്റെ അളവ് നൂലും ഭൂതലത്തിന്റെ അറ്റത്തോളം അതിന്റെ വചനങ്ങളും ചെല്ലുന്നു. ഭൂമിയിൽ എല്ലായിടവും ഒരേ വ്യവസ്ഥ തന്നെ. ഈ ഭൂമിയിൽ എവിടെ ചെന്നാലും അവിടെ മനുഷ്യന് ശ്വസിക്കാനുള്ളതായ എയറുണ്ട്. ഭൂമിയിൽ എല്ലായിടത്തും ആ വായു മനുഷ്യന് ലഭിക്കുന്നുണ്ട്. ഭൂമിയിൽ എവിടെ ചെന്നാലും ഗ്രാവിറ്റി ഉണ്ട്. അതെല്ലാം നിലവിലുണ്ട്. ആരാണ് നിയന്ത്രിച്ചത്? ഈ ഭൂമിയിൽ ഈ വായു ഭൂമിയിൽ എല്ലായിടത്തുമായി ഇത് പരത്തി നിയന്ത്രിച്ചത് ആരാണ്? ഈ ഗ്രാവിറ്റി ഭൂമിയിൽ എവിടെ ചെന്നാലും ഗ്രാവിറ്റി. ഭൂമിയിൽ എല്ലായിടത്തും ഈ കാര്യങ്ങൾക്കെല്ലാം ഒരേ വ്യവസ്ഥ, ഒരേ നിയമം. ഒരു വാക്കും കേൾക്കാതെ ഇതെല്ലാം കൃത്യമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ കൂടിയെല്ലാം ഒരു യഥാർത്ഥ ദൈവഭക്തന് ദൈവത്തിന്റെ പ്രവർത്തനത്തെ കാണാൻ സാധിക്കും. ജന്മനാ തന്നെ, നവങ്ങനെയാണ് ഇവിടെ വായിക്കുന്നത്, ജന്മനാ തന്നെ അവന്റെ ഹൃദയത്തിൽ ഒരു ഭക്തിയുടെ ആരംഭമുണ്ടവിടെ. മനുഷ്യന്റെ ജന്മനാ തന്നെ അവനിതെല്ലാം കാണുകയും ദൈവത്തിന്റെ പ്രവൃത്തി ഒരു ഭക്തിയുള്ള ഹൃദയത്തിന് അനുഭവപ്പെടുകയും ചെയ്യും. ഇനി 2 ആ സങ്കീർത്തനത്തിന്റെ 7 വാക്യം മുതൽ, ജീവനുള്ള ദൈവം മനുഷ്യ ഹൃദയം വെളിച്ചമുള്ള ഹൃദയമാണെങ്കിൽ ആ ഹൃദയത്തിന്റെ അനുഭവം എന്തെല്ലാമാണ്? 19 സങ്കീർത്തനം 7 വാക്യം വായിക്കാം. യഹോവയുടെ ന്യായ പ്രമാണം തികവുള്ളത്, അത് പ്രാണനെ തണുപ്പിക്കുന്നു. അതെ, മനുഷ്യ ഹൃദയം വെളിച്ചമുള്ളതാണെങ്കിൽ ദൈവവചനത്തിന്റെ മൂല്യവും വിലയും അതിന് മനസ്സിലാകും. മനുഷ്യ ഹൃദയം വെളിവുള്ളതാണെങ്കിൽ അതിന്റെ 12 വാക്യം വായിച്ചു നോക്കാം. ആ ഹൃദയത്തിന്റെ സവിശേഷത എന്തൊക്കെയാണ്? 12 വാക്യം, തന്റെ തെറ്റുകളെ ഗ്രഹിക്കുന്നവൻ ആർ? മറഞ്ഞിരിക്കുന്ന തെറ്റുകളെ പോക്കി എന്നെ മോചിക്കണമേ. 1, മനുഷ്യ ഹൃദയം വെളിച്ചമുള്ളതാണെങ്കിൽ മറിഞ്ഞിരിക്കുന്ന തെറ്റുകളെ കുറിച്ച് അവൻ ബോധമുള്ളവനായിരിക്കും. അവൻ പ്രാർത്ഥിക്കുന്നവനായിരിക്കും. ദൈവമേ, എന്റെ മറിഞ്ഞിരിക്കുന്ന തെറ്റുകളെ ഏറ്റുപറഞ്ഞ് മോചനം ചോദിക്കുന്നവനായിരിക്കും. ഹു വിൽ ഡിസേൺ, ലെറ്റ് മീ നോ മൈ സിൻ. താവേ, എന്റെ പാപങ്ങളെ ഞാൻ അറിയുമാറാകട്ടെ. എന്റെ ഹൃദയത്തിലെ തിന്മകളെ എനിക്ക് തന്നെ മനസ്സിലാക്കി തരണമേ. വെളിച്ചമുള്ളൊരു ഹൃദയത്തിന്റെ പ്രാർത്ഥനയാണത്. വീണ്ടും 13 വാക്യം വായിച്ചു നോക്കാം. സ്വമേധാ പാപങ്ങളെ അകറ്റി അടിയനെ കാക്കണമേ, അവ എന്റെ മേൽ വാഴരുതേ. അവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, സ്വമേധാ പാപങ്ങളെ അകറ്റി അടിയനെ കാക്കണമേ, എന്നാൽ ഞാൻ നിഷ്കളങ്കനും മഹാപാതക രഹിതനുമായിരിക്കും. മൈ വിൽ ഫുൾ സിൻ, സ്വമേധാ പാപം എന്നിൽ വാഴരുത്, അത് നിർത്തുവാൻ എന്നെ സഹായിക്കണം. എന്താണ് സ്വമേധാ പാപം എന്ന് പറഞ്ഞാൽ? അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പാപം, മത്സരിച്ച് ചെയ്യുന്ന പാപം. ഇസ്രായേൽ മക്കൾ ദൈവത്തോട് മത്സരിച്ച് പാപം ചെയ്തത്, അതിന്റെ ഒരു ഉദാഹരണം
നാം ആവർത്തന പുസ്തകം ഒന്നാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. 42 മുതൽ 46 വരെയുള്ള വാക്യം വായിക്കാം. എന്നാൽ യഹോവ എന്നോട്, നിങ്ങൾ പോകരുത്, യുദ്ധം ചെയ്യരുത്, ഞാൻ നിങ്ങളുടെ ഇടയിലില്ല, ശത്രുക്കളോട് നിങ്ങൾ തോറ്റുപോകുമെന്ന് അവരോട് പറക എന്ന് കൽപ്പിച്ചു. അങ്ങനെ ഞാൻ നിങ്ങളോട് പറഞ്ഞു. എന്നാൽ നിങ്ങൾ കേൾക്കാതെ യഹോവയുടെ കൽപ്പന മറുത്ത് അഹമ്മദിയോടെ പർവ്വതത്തിൽ കയറി. ആ പർവ്വതത്തിൽ കുടിയിരുന്ന അമോന്യർ നിങ്ങളുടെ നേരെ പുറപ്പെട്ടു വന്നു. തേനീച്ച പോലെ നിങ്ങളെ പിന്തുടർന്ന് സേയീരിൽ ഹെർമോ വരെ ചിന്നിച്ചു കളഞ്ഞു. ദൈവത്തിന് സ്തോത്രം. മടങ്ങി വന്ന് നിങ്ങൾ യഹോവയുടെ മുമ്പാകെ കരഞ്ഞു. എന്നാൽ യഹോവ നിങ്ങളുടെ നിലവിളി കേട്ടില്ല, നിങ്ങളുടെ അപേക്ഷയ്ക്ക് ചെവി തന്നതുമില്ല. പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ മക്കൾ കനാൻ നാട് ഉറ്റുനോക്കാൻ 12 പേരെ അയച്ചു. ആ ചരിത്രം നിങ്ങൾ വേദവസ്തു അറിയാവുന്നവർക്കറിയാം. അതിൽ ദൈവം പറഞ്ഞു അവർ കനാൻ നാട്ടിലേക്ക് പോകണമെന്ന്. എന്നാൽ അവർക്ക് ഭയം, സംശയം. അവർ ഉറ്റുനോക്കുവാൻ ഓരോ ഗോത്രത്തിൽ നിന്ന് 12 പേരെ അയച്ചു. 2 വിശ്വാസികള് അവർ വന്ന് ദൈവം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് സാധിക്കുമെന്ന് പറഞ്ഞു. എന്നാൽ 10 ഭൂരിപക്ഷം മറ്റു മനുഷ്യരുടെ ഹൃദയം പോലും ഉരുക്കിക്കളഞ്ഞു. അവരുടെ നിരാശമുറ്റിയ വാക്കുകൊണ്ട് അവരത് അസാധ്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ മോശ ആ ജനത്തോട് സംസാരിക്കാൻ തുടങ്ങി. ഹൃദയത്തിന്റെ നല്ല ഭാഷയിൽ മോശ അവരുടെ മുമ്പിൽ വിശ്വാസത്തിന്റെ വചനം പറഞ്ഞുകൊടുത്തുകൊണ്ടിരുന്നു. പക്ഷെ അവരനുസരിച്ചില്ല, അവരല്പം പോലും അനുസരിച്ചില്ല. എന്നാൽ അതിന്റെ ശേഷം ദൈവം അവരോട് പറഞ്ഞു, ഈ അവിശ്വാസമുള്ള ഹൃദയത്തോടുകൂടെ നിങ്ങൾ മുമ്പോട്ട് പോകരുത്. നിങ്ങളുടെ ഹൃദയം പറയുന്നു സാധ്യമല്ല എന്ന്, പക്ഷേ നിങ്ങളുടെ ജഡം പറയുന്നു സാധിക്കുന്നു എന്ന്. നിങ്ങൾ എന്നിലുള്ള വിശ്വാസത്താൽ സാധിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പില്ല. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനെന്ന് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് പോലെ പറയുവാൻ പ്രാപ്തിയുണ്ടായിരുന്ന 2 ഉണ്ടായിരുന്നുള്ളൂ, ന്യൂനവാനായ യോശുവയും കാലേബും മാത്രം. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് സാധിക്കുമെന്ന് പറയാൻ മറ്റു 10 ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിശ്വാസമുള്ള ഹൃദയത്തോടുകൂടെ നിങ്ങൾ ഒരു കാര്യത്തിനും ഇറങ്ങി പുറപ്പെടരുത് എന്ന് മോശ കർശനമായി പറഞ്ഞപ്പോൾ ജനം ആ അവിശ്വാസമുള്ള ദുഷ്ടഹൃദയത്തോടുകൂടെ പിന്നെയും കനാൻ നാട്ടിലേക്ക് പോകാൻ പുറപ്പെട്ടു. ആ യാത്രയിലാണ് ശത്രു തേനീച്ച പോലെ വന്നു അവരെ തോൽപ്പിച്ചു, പരാജയപ്പെടുത്തി. ആ പരാജയം മൂലം കരഞ്ഞുകൊണ്ട് അവർ നിലവിളിച്ചു, പക്ഷേ ദൈവം അവരുടെ നിലവിളി കേട്ടില്ല. എന്താണ് കാരണം? മത്സരിച്ച് പാപം ചെയ്യുന്നു, പാപമാണെന്നറിഞ്ഞു, പക്ഷേ പിന്നെയും അതിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് പാപം ചെയ്യുന്ന അവസ്ഥ നാം ഇതെല്ലാം കാണുന്നുണ്ട്. ഭവനങ്ങളിൽ നാം കാണുന്നുണ്ട്. തെറ്റാണ് ചെയ്യുന്നതെന്നറിയാം, എങ്കിലും ഭാര്യത്തല്ലെന്ന ഭർത്താക്കന്മാര്, കുടുംബം നശിപ്പിക്കുന്നു മദ്യപാനം മൂലം, ഒരു ജോലിയും ചെയ്യാതെ കുടുംബത്തെ വിറ്റുമുടിച്ച് മയക്കുമരുന്നിനടിമയായി ജീവിക്കുന്നവര്, കലഹമുണ്ടാക്കുന്ന ഭാര്യമാര്, അതുപോലെ തന്നെയുള്ളതായ അമ്മായിമ്മ മരുമകൾ പോരുകള്, ഇതെല്ലാം മനുഷ്യൻ മനഃപൂർവ്വം ചെയ്യുന്നതാണ്. അങ്ങനെ വിശ്വാസമില്ലാത്ത ഹൃദയത്തോടും മത്സര ബുദ്ധിയോടും കൂടെ എന്ത് കാര്യം ചെയ്താലും അത് പരാജയത്തിലേ കലാശിക്കൂ, അതിനുശേഷം കരഞ്ഞാലും ദൈവം പ്രാർത്ഥന കേൾക്കുകയില്ല എന്ന് ഇസ്രായേൽ മക്കളുടെ ചരിത്രത്തിലൂടെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കി തരുന്നു. ശ്രീബുദ്ധൻ പറഞ്ഞതായി ഞാൻ ഇങ്ങനെ പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. പ്രൈഡ്, സ്വയം ഓർ അയാം എന്ന ചിന്ത, ഞാനെന്ന ആ ഭാവം, സാത്താൻ മനുഷ്യഹൃദയത്തിൽ കൊളുത്തിവെക്കുന്ന, കത്തിച്ചു വെക്കുന്ന ഒരു വിളക്കാണ് ഞാനെന്ന ഭാവം എന്ന് പറയുന്നതായി ഞാൻ വായിച്ചിട്ടുണ്ട്. അത് ഊതികെടുത്താൻ പറ്റില്ല. മനുഷ്യഹൃദയത്തിൽ ഞാൻ എന്ന ഭാവം, പ്രൈഡ്, പിശാചി കത്തിച്ചു വെക്കുന്ന ഒരു വിളക്കാണത്. ആ വിളക്കിനെ പഠിത്തം കൊണ്ടോ പാരമ്പര്യം കൊണ്ടോ പെരുന്നാളുകൊണ്ടോ ഒന്നും, നീ അഹങ്കാരമെന്ന ആ പിശാചി കത്തിച്ച വിളക്കിനെ, മനുഷ്യഹൃദയത്തിലുള്ള വിളക്കിനെ ഊതിക്കെടുത്താൻ സാധിക്കില്ല. ആ വിളക്കിനെ കെടുത്തുവാനുള്ളതായ ഒരേ ഒരു വഴി നീതിസൂര്യനാകുന്ന ക്രിസ്തുവിന്റെ വെളിച്ചം അകത്ത് വരണമെന്നുള്ളതാണ്. ആ വിളക്കിനെ കെടുത്തുവാനും കഴിയുകയില്ല എന്ന് ആ മഹാനായ ശ്രീബുദ്ധൻ പറഞ്ഞുവെങ്കിൽ ജീവനുള്ള ക്രിസ്തു നമുക്ക് മനസ്സിലാക്കി തരുന്നു, അവന്റെ വെളിച്ചത്താൽ ഞങ്ങൾ വെളിച്ചത്തെ കാണുന്നു. ക്രിസ്തു നമ്മുടെ ഹൃദയത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ അഹങ്കാരത്തെ നമുക്ക് ജയിക്കാൻ സാധിക്കും, നമ്മുടെ തന്നിഷ്ടത്തെ നമുക്ക് ജയിക്കുവാൻ സാധിക്കും, നമുക്ക് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ ഈ വാക്യങ്ങളെല്ലാം
പറഞ്ഞെങ്കിൽ ജനത്തിന്റെ മത്സരം കേട്ട് നിരാശപ്പെട്ടിരുന്ന മോശയ്ക്ക് ദൈവം ഒരു അനുഗ്രഹീത ശുശ്രൂഷ കൊടുത്തു. ആവർത്തന പുസ്തകം 1-ാം അധ്യായത്തിന്റെ 38-ാമത്തെ വാക്യത്തിൽ ജനത്തിന്റെ മത്സരമനോഭാവവും ജനത്തിന്റെ അവിശ്വാസവും ജനത്തിന്റെ ശാഠ്യവും കണ്ട് മനസ്സുമെടുത്തിരുന്ന മോശയ്ക്ക് ദൈവം ഒരു അനുഗ്രഹീത ശുശ്രൂഷ കൊടുത്തു. ഒരുപക്ഷേ മോശയുടെ ജീവിതത്തിലെ അവസാനത്തെ ശുശ്രൂഷയും അതായിരിക്കണം. എന്താണ് മോശയ്ക്ക് കൊടുത്ത പ്രത്യേക ശുശ്രൂഷ? അതിന്റെ 38-ാമത്തെ വാക്യം വായിക്കാം. നിന്റെ ശുശ്രൂഷകനായ നൂന്റെ മകൻ യോശുവ അവിടെ ചെല്ലും, അവനെ ധൈര്യപ്പെടുത്തുക, അവനാകുന്നു ഇസ്രായേലിനത് അവകാശമാക്കി കൊടുക്കേണ്ടത്. അവിശ്വാസമുള്ള വലിയൊരു ജനസമൂഹത്തിന്റെ നടുവിൽ നിരാശപ്പെട്ട് മ്ലാനനായി നിൽക്കുന്ന മോശയ്ക്ക് ദൈവം കൊടുക്കുകയാണ്, നീ വിശ്വാസിയായ യോശുവയെ ധൈര്യപ്പെടുത്തുക, പ്രോത്സാഹിപ്പിക്കുക, അവനെ മേക്ക് ഹിം സ്ട്രോങ്, അവനെ സ്ട്രോങ് ആക്കുക. ഒരനുഗ്രഹീത ശുശ്രൂഷയാണത്. മറ്റുള്ളവരെ ധൈര്യപ്പെടുത്തുക, മറ്റുള്ളവരെ വിശ്വാസത്തിൽ ഉറപ്പിക്കുക. അവിശ്വാസമുള്ള വലിയൊരു കൂട്ടം ആളുകളുണ്ട്, എന്നാൽ അതിനിടയിലുള്ള വിശ്വാസികളെ ഉറപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ മേലുള്ള ഉത്തരവാദിത്വം. യോശുവ ഉറപ്പിച്ചു നിർത്തി. ഫലമെന്താണ്? യോശുവ ഉറപ്പുള്ളവനായി കനാൻ നാട് അത് നേടിയെടുത്തു എന്നുള്ളത് മാത്രമല്ല, അവസാനത്തെ പ്രസംഗത്തിൽ യോശുവ പറയും, നിങ്ങൾ ഏ ദൈവത്തെ സേവിക്കുമെന്ന് നിങ്ങൾ തീരുമാനിച്ചുകൊള്ളുക, ഞാനും എന്റെ കുടുംബവുമോ ഞങ്ങൾ ജീവനുള്ള യഹോവയെ സേവിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളെ നാം ഉത്സാഹിപ്പിക്കണം. അതിന്റെ ഫലമുണ്ടാകും. അവർ കൂട്ടുകെട്ടിൽ നശിക്കില്ല. അവിശ്വാസികളുടെ കൂട്ടുകെട്ടിൽ യോശുവ നശിച്ചില്ല. നിങ്ങൾ മക്കളെ ഉത്സാഹിപ്പിക്കാറുണ്ടോ? ഈ വചനം പറയുന്ന എനിക്ക് തെറ്റുപറ്റിയിട്ടുള്ളൊരു വിഷയമാണത്. എന്റെ യൗവനകാലത്തിന്റെ മക്കളെ ഞാൻ വേണ്ട പോലെ ഞാൻ ശാസിച്ചിട്ടുണ്ട്, ശിക്ഷിച്ചിട്ടുണ്ട്, തക്ക ശിക്ഷ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കണമെന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. ഞാനത് ചെയ്തിട്ടുമില്ല. സഹോദരങ്ങളെ, അതൊരു വലിയ ദോഷമായിപ്പോയി. അതിന്റെ ഹൃദയവേദന ഞാനിന്ന് അനുഭവിക്കുന്നു. ഞാൻ എളിമയോടെ പറയട്ടെ, മറ്റുള്ളവരെ നിങ്ങൾ ധൈര്യപ്പെടുത്തുക. പ്രതിഭാഗത്തെ കള്ളനോട് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസായിലിരിക്കും. അവനോട് പറഞ്ഞില്ലായിരുന്നെങ്കിലും അവനെ പറുദീസായിലിരുത്താമായിരുന്നു യേശുവിന്. പിന്നെ എന്തിനാണ് യേശു അവനോടത് പറഞ്ഞത്? പറഞ്ഞതുകൊണ്ടുള്ള ഗുണമെന്താണ്? അവൻ വലിയൊരു സമാധാനം അനുഭവിച്ചു. അവന്റെ മരണത്തിന് മുമ്പ് ആ പെരുങ്കള്ളൻ അവന്റെ ഹൃദയത്തിൽ അവന്റെ മനസ്സിൽ വലിയൊരു സമാധാനം അനുഭവിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാക്കുകൊണ്ട് മറ്റുള്ളവരെ ധൈര്യപ്പെടുത്തുക. നമ്മുടെ വാക്കുകൊണ്ട് മറ്റുള്ളവരെ നമുക്ക് ധൈര്യപ്പെടുത്താൻ കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിലും അവരുടെ ഹൃദയത്തിലും സമാധാനം വരുത്താൻ നമുക്ക് കഴിയും. ഒരു തളർവാദ രോഗിയെ യേശുവിനടുക്കിലേക്ക് ഇറക്കി വെച്ചപ്പോൾ കർത്താവായ യേശു ക്രിസ്തു ആ തളർവാദ രോഗിയോട് പറഞ്ഞു, നിന്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കുക എന്ന് പറഞ്ഞു. പാപം മൂലം രോഗം വന്ന് അത് തളർവാദമായി എഴുന്നേൽക്കാൻ മേലാതെ വന്ന ആ ചെറുപ്പക്കാരന് തന്റെ പാപം ക്ഷമിച്ചു എന്നുള്ളതായ ക്രിസ്തുവിന്റെ വചനം കേട്ടപ്പോൾ അവന്റെ രക്തം ചൂടുപിടിച്ചു. ഞാനിങ്ങനെ ധ്യാനിക്കും, അവന്റെ ഉള്ളിൽ വലിയൊരു ആശ്വാസം, വലിയൊരു ധൈര്യം. അവൻ എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ക്ഷമിക്കുന്നവരാണോ? നിങ്ങൾ ക്ഷമിച്ചാൽ അനേകർ സമാധാനം അനുഭവിക്കും. അനേകർക്ക് സമാധാനത്തോടെ മരിക്കാൻ സാധിക്കും. അനേകർക്ക് സമാധാനത്തോടെ മരിക്കാൻ നിങ്ങൾ പറയുന്ന ക്ഷമിച്ചു എന്നുള്ള ഒരു വാക്ക് അതിന് പ്രയോജനപ്പെടുമെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മാറ്റിവെക്കരുത്. അപ്പോസ്തലനായ പൗലോസ് തന്റെ കടൽ യാത്രയിൽ, റോമിലേക്കുള്ള യാത്രയിൽ തന്റെ കൂടെ യാത്ര ചെയ്തിരുന്ന 276 പേരോട് ഒരു വാക്ക് പറഞ്ഞു, എന്റെ ഉടയവനും ഞാൻ സേവിക്കുന്നവനുമായി ദൈവം കഴിഞ്ഞ രാത്രി എന്റെ അടുക്കൽ വന്ന് എന്നോട് സംസാരിച്ചു. നിങ്ങൾ ധൈര്യത്തോടിരിക്കാൻ പറഞ്ഞു. ആ ധൈര്യപ്പെടുത്തൽ ആർക്ക് സാധിക്കും? അങ്ങനെ ധൈര്യപ്പെടുത്താൻ ആർക്കാണ് സാധിക്കുക? പൗലോസിന് സാധിച്ചു. കാരണം എന്താ? ദൈവം എന്റെ കൂടെ ഉണ്ട് എന്ന് പൗലോസിന് ഉറപ്പുണ്ട്. നിങ്ങളുടെ കൂടെ ദൈവമുണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ ധൈര്യപ്പെടുത്താൻ കഴിയും. നിങ്ങൾക്ക് മറ്റുള്ളവരെ വിശ്വാസത്തോടു കൂടെ ധൈര്യപ്പെടുത്താൻ കഴിയും, പ്രോത്സാഹിപ്പിക്കാൻ കഴിയും, നിങ്ങളുടെ മക്കളെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയും, നിങ്ങളുടെ കുടുംബത്തിലുള്ളവരെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയും. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്നത്തെ ചിന്ത നമുക്കിവിടെ അവസാനിപ്പിക്കാം. നമ്മുടെ ഹൃദയത്തിന്റെ ഇരുട്ട് മാറണം. നമ്മുടെ ഹൃദയത്തിന്റെ വിവേകമില്ലായ്മ മൂലമുള്ളതായ ഇരുട്ട്, സത്യത്തെ തടുക്കുന്ന അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന
അഭക്തിക്ക് നേരെ ദൈവത്തിന്റെ കോപം ജ്വലിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ശാന്തമായി തിരിഞ്ഞു നോക്കൂ. നിങ്ങൾ അനീതിയെ ന്യായീകരിക്കുന്നുണ്ടോ? അനീതിയാണ് നിങ്ങൾക്കറിയാം, എങ്കിലും അതിൽ കടിച്ചു തൂങ്ങി നിന്ന് അതിനെ ന്യായീകരിക്കുന്നുണ്ടോ? ആലോചിച്ച് നോക്കൂ, നിങ്ങൾ നിങ്ങളുടെ ആത്മാവിന്റെ പ്രകാശം കെടുത്തിക്കളയുന്നുണ്ടോ? നിങ്ങൾ മറ്റുള്ളവരെ വിധിച്ച് താഴ്ത്തുന്നുണ്ടോ? നിങ്ങൾ മറ്റുള്ളവരുടെ നേരെ, നമുക്കൊരാരംഭമുള്ളതുപോലെ തന്നെ അവസാനമുണ്ട്. നാം ഈ ഭൂമി വിട്ടു പോകേണ്ടവരാണ്. പോകുന്നതിന് മുമ്പ് നാം ഒരുങ്ങുന്നുണ്ടോ? അവരുക്കമാണ് കാൽവറിയിലെ കുറിച്ച് നമുക്ക് വാഗ്ദാനം ചെയ്തത്. നമുക്ക് വെളിച്ചത്തിലേക്ക് വരാം, നമുക്ക് പ്രകാശത്തിലേക്ക് വരാം. സങ്കീർത്തനക്കാരൻ ദാവീദിനെ പോലെ നമുക്ക് പ്രാർത്ഥിക്കാം, ജീവനുള്ള ദൈവത്തോട് അപേക്ഷിക്കാം. കർത്താവേ, എന്റെ സമയതാപാപങ്ങൾ എന്റെ മേൽ വാഴരുതേ. വിൽഫുൾ സിൻ, മനഃപൂർവ്വം ഞാൻ ചെയ്യുന്ന പാപം എനിക്ക് മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കാം. സാധ്യമാണ്, പാപമോചനം സാധ്യമാണ്, മദ്യപാനം മാറുക എന്നുള്ളത് സാധ്യമാണ്, കുടുംബകലഹം മാറുക എന്നുള്ളത് സാധ്യമാണ്, കുടുംബത്തിൽ ഐക്യം വരിക എന്നുള്ളത് സാധ്യമാണ്, ഭാര്യയെ ബഹുമാനിക്കുക എന്നുള്ളത് സാധ്യമാണ്, ഭർത്താവിന് കീഴ്പ്പെടുക എന്നുള്ളത് സാധ്യമാണ്, പ്രായമായ മാതാപിതാക്കന്മാരെ ശുശ്രൂഷിക്കുക എന്നുള്ളത് സാധ്യമാണ്, കഠിനമേറിയ പ്രയാസമേറിയ പരീക്ഷകൾ ജയിക്കുക എന്നുള്ളത് സാധ്യമാണ്, യൗവനമോഹങ്ങളെ വിട്ട് ഓടുക എന്നുള്ളത് സാധ്യമാണ്, നമ്മുടെ ജീവിതത്തിൽ ഒരു സമാധാനം ഉണ്ടാക്കുക എന്നുള്ളത് സാധ്യമാണ്. ജീവനുള്ള ദൈവത്തോട് ചേർന്ന് ദൈവം നമ്മരാ നട്ടിട്ടില്ലാത്ത തൈയൊക്കെയും വേരോടെ പറഞ്ഞു പോകും. നമ്മുടെ ഓരോരുത്തരുടെ ഹൃദയത്തിൽ ദൈവം ആഗ്രഹിക്കാത്ത സ്വഭാവങ്ങളുണ്ട്. നമ്മുടെ ഹൃദയത്തിലുണ്ട് പല സ്വഭാവങ്ങളുണ്ട് ദൈവം ആഗ്രഹിക്കാത്തത്. അതെല്ലാം വേരോടെ പറഞ്ഞു പോകും. നാം ക്രിസ്തുവിന് മുമ്പിലേക്ക് കൊണ്ടുവന്നാൽ മതി, നാം യേശു ക്രിസ്തുവിന് മുമ്പിലേക്ക് കൊണ്ടുവന്നാൽ മതി ആ സ്വഭാവത്തെ. കർത്താവ് അത് എടുത്തുകളയും. ദൈവമക്കളെ, എന്റെ ഹൃദയത്തിൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, അനുഭവിച്ച അനേകരെ എനിക്കറിയാം. നമ്മുടെ തലകളെ നമുക്ക് വണക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, നീ നട്ടിട്ടില്ലാത്ത പല സ്വഭാവങ്ങളും എന്റെ ഉള്ളിൽ പിശാച് നട്ടിട്ടുണ്ട്. എന്റെ ഓരോ പ്രായത്തിൽ ഞാൻ കണ്ട കാഴ്ച, ഞാൻ കേട്ട കാര്യങ്ങൾ, എന്റെ ചില അനുഭവങ്ങൾ കൊണ്ട് ചില ചീത്ത സ്വഭാവങ്ങൾ എന്നിൽ പിശാച് നട്ടിട്ടുണ്ട്. അതെല്ലാം എന്റെ ഹൃദയത്തിൽ നിന്ന് എടുത്തു കളയണമേ. ഒരു വിവേകമുള്ള ഹൃദയം എനിക്ക് തരണമേ. എന്റെ ഇരുണ്ട ഹൃദയത്തെ വെളിച്ചത്തിലാക്കണമേ. യേശു ക്രിസ്തു മൂലം പ്രാർത്ഥിക്കുന്നു, കാൽവേലിയുടെ രക്തം മൂലം അപേക്ഷിക്കുന്നു. കൃപയോടെ കിട്ടുത്തരം തരുമാറാകണമേ. ആമീൻ.